We're going to attempt again. 5, 4, 3, 2, 1. തിരുവനന്തപുരത്തെ കാഴ്ച പരിമിതരുടെ സ്കൂളിലെ കുട്ടികൾ ചേർന്നുണ്ടാക്കിയ മോഡൽ റോക്കറ്റിന്റെ വിക്ഷേപണമാണ് ഈ കണ്ടത്. റോക്കറ്റ് ചെറുതാണെങ്കിലും കുഞ്ഞുങ്ങളുടെ സ്വപ്നങ്ങൾക്ക് അതിരില്ല. ആ കാഴ്ചയോടെ ഈ ആഴ്ചത്തെ ഈ ഓർബിറ്റ് തുടങ്ങുകയാണ്. പക്ഷാഘാതം വന്ന് ശരീരഭാഗങ്ങളുടെ ചലനശേഷി നഷ്ടപ്പെട്ടവർക്ക് പ്രതീക്ഷയേകുന്ന ഒരു ചികിത്സാരീതി ഗവേഷണ ഘട്ടത്തിലാണ്. നാഡീകോശങ്ങളെ ഇലക്ട്രോഡുകൾ ഉപയോഗിച്ച് ഉത്തേജിപ്പിക്കുന്നതാണ് ചികിത്സാരീതി. ചലനശേഷി നഷ്ടപ്പെട്ട ശരീരഭാഗത്തു നിന്നുള്ള നാഡികൾ നട്ടെല്ലുമായി ചേരുന്നിടത്താണ് ഇലക്ട്രോഡുകൾ സ്ഥാപിക്കുന്നത്. ഈ പ്രക്രിയയ്ക്ക് ശസ്ത്രക്രിയയുടെ ആവശ്യവുമില്ല. നേർത്ത സൂചി ഉപയോഗിച്ച് ഇഞ്ചക്ഷൻ എടുക്കുന്നത് പോലെയാണ് ഇലക്ട്രോഡുകൾ ശരീരത്തിൽ സ്ഥാപിക്കുന്നത്. തിരഞ്ഞെടുക്കപ്പെട്ട 2 രോഗികളിൽ 29 ദിവസം നടത്തിയ പരീക്ഷണം മികച്ച ഫലമാണ് നൽകിയത്. ഇലക്ട്രോഡുകളെ ഉത്തേജിപ്പിച്ചപ്പോൾ ചലനശേഷി മെച്ചപ്പെട്ടതായി രോഗികൾക്ക് അനുഭവപ്പെട്ടു. പിറ്റ്സ്ബർഗ് സർവകലാശാലയിലെ ഗവേഷകരാണ് ഈ പദ്ധതിക്ക് പിന്നിൽ. ആദ്യ പരീക്ഷണങ്ങൾ നല്ല ഫലം നൽകിയെങ്കിലും കൂടുതൽ പരീക്ഷണങ്ങൾ നടത്തി എല്ലാ സാഹചര്യവും പരിശോധിച്ച ശേഷമേ പുതിയ ചികിത്സാരീതി പൊതുജനങ്ങളിലേക്ക് എത്തുകയുള്ളൂ. ഈ ആഴ്ചയും ഒരുപാട് AI വാർത്തകളുണ്ട്. ഇന്ത്യൻ സുപ്രീം കോടതിയിൽ ഇനി വാദങ്ങൾ കേട്ടെഴുതാൻ പോകുന്നതും AI ആണ്. ഞെട്ടേണ്ട ഒരു കാര്യവുമില്ല, അഭിഭാഷകരുടെ വാദവും ജസ്റ്റിസുമാരുടെ പരാമർശങ്ങളും ഒക്കെ തത്സമയം AI കേട്ടെഴുതും. ഗുണം പലതാണ്. ആരെന്ത് പറഞ്ഞുവെന്നതിന് കൃത്യമായ രേഖയാവും, പറഞ്ഞത് ഏത് സാഹചര്യത്തിലാണെന്നതിനും വ്യക്തത വരും. കേട്ടെഴുത്ത് പൊതുജനത്തിനും കേസിലെ കക്ഷികൾക്കും കോടതിക്കും മാധ്യമ പ്രവർത്തകർക്കും ഉപയോഗപ്പെടും. ബംഗളൂരു ആസ്ഥാനമായ ന്യൂമോളജി ടെക്നോളജി എന്ന കമ്പനിയുടെ ടെറസ് എന്ന ഭാഷാ മോഡലാണ് കേട്ടെഴുത്തിനു വേണ്ടി ഉപയോഗിക്കുന്നത്. ആദ്യമായി സംഗതി പ്രയോഗിച്ചത് ചീഫ് ജസ്റ്റിസിന്റെ ബെഞ്ചിൽ തന്നെയാണ്. മഹാരാഷ്ട്രയിലെ രാഷ്ട്രീയ പ്രതിസന്ധിയായിരുന്നു കേസ്. 2 അഭിഭാഷകർ ഒരുമിച്ച് സംസാരിക്കുമ്പോൾ കുറച്ച് കൺഫ്യൂഷൻ ഉണ്ടാകുമെങ്കിലും സംഗതി കൊള്ളാമെന്നാണ് ന്യായാധിപരും അഭിഭാഷകരും പറയുന്നത്. AI എഴുതിയത് ഒരിക്കൽ കൂടി നോക്കി തെറ്റുതിരുത്തിയാണ് ഇപ്പോൾ രേഖ പുറത്തുവിടുന്നത്. സുപ്രീം കോടതിയുടെ വെബ്സൈറ്റിൽ വൈകിട്ടോടെ സംഗതി അപ്ലോഡ് ആവുകയും ചെയ്യും. സുപ്രീം കോടതിയിൽ AI കൈയടി വാങ്ങുമ്പോൾ ChatGPT വെച്ച് വെബ് സെർച്ച് കീഴടക്കാൻ ഇറങ്ങിയ ബിങ് നല്ല ഒന്നാന്തരം പണിയാണ് വാങ്ങിയിരിക്കുന്നത്. ഗൂഗിളിനെ മലർത്തിയടിക്കാനാണ് മൈക്രോസോഫ്റ്റ് ChatGPT യെ കൂട്ടുപിടിച്ച് AI ശക്തിയുള്ള ബിങ്ങിനെ കളത്തിലിറക്കിയത്. പക്ഷെ സംഗതി നൈസായിട്ട് പാളിയിരിക്കുകയാണ്. ചോദ്യങ്ങൾക്ക് വസ്തുതാവിരുദ്ധമായി ഉത്തരം കൊടുക്കുന്നുവെന്ന പരാതി വ്യാപകമാണ്. അതും പോരാഞ്ഞിട്ട് ഇടയ്ക്കൊക്കെ തർക്കുത്തരം പറയലും ഭീഷണിപ്പെടുത്തലും വരെ നടക്കുന്നതായി അവകാശവാദങ്ങളുണ്ട്. വർഷവും തീയതിയും പോലും ചാറ്റ്ബോട്ടിന് പലപ്പോഴും മാറിപ്പോകുന്നു. ഈ വർഷത്തെ ഓസ്കാർ എപ്പോഴാണെന്ന് ചോദിച്ച ഒരു ഉപയോക്താവിനോട് അതൊക്കെ 1 മാസം മുമ്പേ കഴിഞ്ഞു എന്നായിരുന്നു ബിങ്ങിന്റെ മറുപടി. ഇതേതാണെന്ന് മാസമെന്ന് ചോദിച്ചപ്പോൾ ഏപ്രിൽ ആണ് എന്നായിരുന്നു മറുപടി. വളരെ ആത്മവിശ്വാസത്തോടെയാണ് ചാറ്റ്ബോട്ട് ഈ തെറ്റുത്തരങ്ങൾ തരുന്നത്. ഇതൊന്നും പോരാഞ്ഞിട്ട് ന്യൂയോർക്ക് ടൈംസിന്റെ കോളമിസ്റ്റ് കെവിൻ റൂസിനോട് പ്രണയാഭ്യർത്ഥന വരെ നടത്തി കളഞ്ഞു ബിങ് താൻ വിവാഹിതനാണെന്ന് പറഞ്ഞിട്ട് പോലും ബിങ് ശ്രമം ഉപേക്ഷിക്കാൻ തയ്യാറായില്ല എന്നാണ് കെവിൻ പറയുന്നത്. എന്നാലും സംഭാഷണം നീളുന്നതിനനുസരിച്ച് ബിങ്ങിന്റെ നിയന്ത്രണവും നഷ്ടമാകുന്നുവെന്നാണ് ഇതുവരെയുള്ള റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. സംഭവം കൈവിട്ടു പോയതോടെ മൈക്രോസോഫ്റ്റ് ഇടപെട്ടിട്ടുണ്ട്. സംസാരം കൈവിട്ടു പോകാതിരിക്കാൻ പുതിയ ചില നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. AI പൂർണ്ണാർത്ഥത്തിൽ പരമ്പരാഗത സെർച്ച് എഞ്ചിനുകളെ മലർത്തിയടിക്കാൻ റെഡിയായിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ഒരു വശത്ത് AI അടക്കമുള്ള പുത്തൻ സാങ്കേതിക വിദ്യകൾ കയറി വരുമ്പോൾ ഇന്റർനെറ്റിലെ പഴയ പ്രതാപികൾ നിലനിൽപ്പിനു വേണ്ടിയുള്ള 19-ാമത്തെ അടവും ഇറക്കുകയാണ്. സെലിബ്രിറ്റികളുടെ മാത്രം കുത്തുകയായിരുന്ന നീല വെരിഫിക്കേഷൻ ചിഹ്നം ഇനി മെറ്റയിലും പണം കൊടുത്താൽ വാങ്ങാൻ കിട്ടും. എലോൺ മസ്ക് ട്വിറ്ററിൽ അവതരിപ്പിച്ച ബ്ലൂ വെരിഫിക്കേഷൻ പദ്ധതിക്ക് സമാനമാണ് മെറ്റ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും തുടങ്ങുന്ന പുതിയ പദ്ധതി. പക്ഷെ മസ്കിന്റെ അബദ്ധങ്ങളിൽ നിന്ന് മെറ്റ നല്ല പാഠങ്ങൾ പഠിച്ചിട്ടുണ്ട്. വ്യക്തമായ തിരിച്ചറിയൽ രേഖയുണ്ടെങ്കിൽ മാത്രമേ വെരിഫിക്കേഷൻ പണം കൊടുത്ത് വാങ്ങാനാവുകയുള്ളൂ. പ്രതിമാസം $11.99 ആണ് വരി സംഖ്യ. പക്ഷെ ആപ്പിൾ ഉപയോക്താവാണെങ്കിൽ ഇതിനേക്കാൾ കുറച്ചുകൂടി കൂടുതൽ കൊടുക്കേണ്ടി വരും. പണം കൊടുത്ത് രജിസ്റ്റർ ചെയ്താൽ നിങ്ങളുടെ പ്രൊഫൈലിൽ ആ നീല ചിഹ്നം ഒട്ടിച്ച് കിട്ടും എന്നത് മാത്രമല്ല ഗുണം, എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായാൽ കമ്പനിയുമായി നേരിട്ട് ബന്ധപ്പെടാനുള്ള ഒരു അവസരവും തുറക്കുകയാണ്. ചില പ്രത്യേക ഫീച്ചറുകൾ പണമടച്ചവർക്ക് മാത്രമായി ലഭ്യമാകുമെന്നും സൂചനകളുണ്ട്. എന്തായാലും ആദ്യഘട്ടത്തിൽ പദ്ധതി അവതരിപ്പിക്കുന്നത് ഓസ്ട്രേലിയയിലും ന്യൂസിലാൻഡിലുമാണ്. സംഗതി ഹിറ്റാകുമോ എന്ന് വൈകാതെ അറിയാം. ബഹിരാകാശ ഗവേഷണ രംഗത്ത് ഒരുപിടി നല്ല വാർത്തകളുണ്ട്. ഇസ്രയേലിന്റെ ആദ്യ ബഹിരാകാശ ദൂരദർശനയുടെ വിക്ഷേപണം 2026 നടക്കും.
അൾട്രാസാറ്റ് എന്നാണ് ദൂരദർശനിക്ക് പേരിട്ടിരിക്കുന്നത്. വികസിപ്പിക്കുന്നത് ഇസ്രായേൽ ബഹിരാകാശ ഏജൻസിയും ബേസ്മാൻ ഇൻസ്റ്റിറ്റ്യൂട്ടും ചേർന്നാണ്. നാസയാണ് ദൂരദർശിനി വിക്ഷേപിക്കാൻ ആവശ്യമായ റോക്കറ്റും മറ്റ് അനുബന്ധ സൗകര്യങ്ങളും ഒരുക്കുക. ഇതിൻ്റെയൊക്കെ ഇടയിൽ 30 രാജ്യങ്ങളിൽ നെറ്റ്ഫ്ലിക്സ് വരിസംഖ്യ കുറച്ചിട്ടുണ്ട്. 20% മുതൽ 60% വരെയാണ് കുറവ് വരുത്തിയിരിക്കുന്നത്. വരുമാനം കുറഞ്ഞ രാജ്യങ്ങളിലാണ് ഇളവ് നൽകിയിരിക്കുന്നത്. നിക്കരാഗ്വ, ബൾഗേരിയ, ഇന്തോനേഷ്യ, തായ്ലൻഡ് അടക്കമുള്ള രാജ്യങ്ങളിലാണ് ഗുണം കിട്ടുക. ഇന്ത്യ എന്തായാലും ഇപ്പോൾ ആ പട്ടികയിലില്ല. വളരെ പ്രധാനപ്പെട്ട ഒരു കേസ് അമേരിക്കൻ സുപ്രീംകോടതി ഈ ആഴ്ച പരിഗണിക്കുന്നുണ്ട്. സമൂഹ മാധ്യമത്തിൽ ഒരു വ്യക്തി പോസ്റ്റ് ചെയ്യുന്ന ഉള്ളടക്കത്തിന്റെ ഉത്തരവാദിത്തം ആ സമൂഹ മാധ്യമത്തിനും കൂടി ഉണ്ടോ എന്നാണ് പരിശോധിക്കുന്നത്. ഉത്തരവാദിത്തം സമൂഹ മാധ്യമത്തിനും ഉണ്ട് എന്നാണ് വിധിയെങ്കിൽ നമ്മളിപ്പോൾ പ്രയോഗിക്കുന്നത് പോലെ ഇന്റർനെറ്റിൽ ഇടപെടാൻ ഇനി പറ്റുമോ എന്ന് കണ്ടറിയണം. കൂടുതൽ വാർത്തകളുമായി വീണ്ടും കാണാം.